ഹിന്ദിയിൽ നിന്നും ഫോക്കസ് ഏരിയയിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസും ആൻസേഴ്സും ആണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ഒന്നാമത്തേത് ബീർ ബഹൂട്ടിയിൽ നിന്നും ചടി കക്ഷാമേ ആറാം ക്ലാസ്സിൽ ബേല രാജകീയ കന്യാ സ്കൂൾ മേ പഠത്തി ഹേ एक दिन ഒരു ദിവസം സ്കൂൾ സെ സ്കൂളിൽ നിന്ന് ഘർ വീട്ടിലേക്ക് ചലി മടങ്ങിയ ബേലാനെ ബേല കുച്ച് ബീർ ബഹൂട്ടിയോ കോ കുറച്ച് ബീർ ബഹൂട്ടികളെ ദേഖ കണ്ടു ഉസ്കോ അവൾക്ക് സാഹിൽ കി സാഹിലിന്റെ യാദായി ഓർമ്മ വന്നു സാഹിൽ കേ നാ സാഹിലിന്റെ പേരിൽ പത്ര ലിഖിതി ഹേ കത്തെഴുതുന്നു वह पत्र आ कत्त तैयार करे उंडाकियालुम प्लेस तारीख डेट प्रिय साहिल संबोधन चेया यह पत्र ई कत्त मिलते वक्त किटिय समयत तुम्हारी खुशी निंदे संतोषम मैं ज्ञान जानती हूं अरियुनु आज इन्न मैंने ज्ञान रास्ते के पास वड़ी अरिहिल खेतों में वायलिलाई कुछ बीर बहूटियों को कुछ बीर बहूटिगले देखा कंडु मेरे मन में एंडे मनसिल तुम्हारी निंदे याद ओर्मा आई वंदु दो रंड बीर बहूटिया बीर बहूटिगल मेरे पास एंडे अड़ते ही है उंडे अब इपोल मेरे एंडे स्कूल में स्कूलिल कुछ सहेलियां कुरच कूटगारिगल मिली किटीटुंडे यहां इवडे सिर्फ लड़कियां है ना इवडे वरुम पेंगुट्टिगल मात्रमल्ले हम ഞങ്ങൾ बड़ी खुशी से वाले संतोषत्तोडे और मस्ती से उत्साहत्तोडे पढ़ती है पढ़िक्कुन्नु खेलती है कलिक्कुन्नु और बातें करती है संसारिक्कुन्नु हमारे टीचर भी ഞങ്ങളുടെ टीचर कूड़ी बहुत अच्छी है वाले നല്ലവളാകുന്നു गणित मैथ्स अब इपोल मुझे എനിക്ക് आसान हो गया है എളുപ്പമായിട്ടുണ്ട് हमारा पुराना स्कूल നമ്മളുടെ പഴയ സ്കൂൾ देखते वक्त നോക്കുന്ന സമയത്ത് हमारी दोस्ती से നമ്മുടെ സൗഹൃദത്തിനാൽ മൻ ഭർത്തായെ മനസ്സ് നിറയുന്നു തും കേസേ ഹോ നീ എങ്ങനെയുണ്ട് ഖുഷ് ഹോനാ സന്തോഷത്തിലല്ലേ പഠായി കൈസീ ഹേ പഠിത്തം എങ്ങനെയുണ്ട് അച്ഛേ മിത്ര മിലേ നല്ല കൂട്ടുകാരെ കിട്ടിയോ ഹോസ്റ്റൽ കാ ജീവൻ ഹോസ്റ്റലിലെ ജീവിതം പസന്തായ ഇഷ്ടപ്പെട്ടോ अभी इपोल बाते लिखना कार्यंगलेल्लाम एल्दनम माम जी को अम्मयोडे मेरा प्रणाम एंडे प्रणामम परयुगा छुट्टियों में अवधिगलिल फिर मिले वीण्डुम काणाम प्यार से स्नेहत्तोडे बेला हस्ताक्षर इवडे पदा अड्रस अडुत्त चोद्यम साहिल और बेला साहिलुम बेलयुम पांजिवीम से അഞ്ചാം ക്ലാസ്സിൽ നിന്ന് ചടി കക്ഷാമേ ആറാം ക്ലാസ്സിൽ ആയേ എത്തി ദോനോം കോ രണ്ടുപേർക്കും അലഗ് അലഗ് വേറെ വേറെ സ്കൂൾ ജാനാ പടേഗ സ്കൂളിലേക്ക് പോകേണ്ടി വരും ഇസ്കേ ബാരേമേ ഇതിനെ കുറിച്ച് സാഹിൽ സാഹിൽ അപ്നി മാം സേ തന്റെ അമ്മയോട് ബാതേ കർത്താ ഹേ സംസാരിക്കുന്നു വഹ് വാർത്താലാബ് ആ സംഭാഷണം तैयार करिए तैयार आकियालु माँ क्या हुआ बेटा എന്താണ് സംഭവിച്ചത് क्यों എന്തുകൊണ്ടാണ് ചിന്തിത ഹോക്ക് ബൈട്ടേ ഹോ ചിന്തിച്ചിരിക്കുന്നത് क्या എന്ത് क्यों എന്തുകൊണ്ട് സാഹിൽ माँ एक बात पूछू ഒരു കാര്യം ചോദിക്കട്ടെ माँ पूछो ചോദിക്കൂ സാഹിൽ अब ഇപ്പോൾ അല്ലെങ്കിൽ ഇനി മേ ഞാൻ ചടി മേ ആയേ ആയാ ഹോ നാ ഇപ്പോൾ ഞാൻ ആറാം ക്ലാസ്സിൽ എത്തിയില്ലേ മാം ഹാ എത്തി തോ അതിനെന്താ സാഹിൽ
अब मेम इनी ज्ञान कहां इविडे पढूंगा पढ़िक्यूं इनी ज्ञान एविडे आनु पढ़िक्यूगा माँ पिताजी ने कहा है अच्छन परयुन्नुंड की ई कीड़े लेफ्टिलेक्क आण वल्ली बिकॉज अल्लेंकिल कार एंदाण अच्छन परयुन्नत तुमे निन्ने अजमेर भेज देंगे अजमेरिल परन्नेकुम साहिल वहां मेम कहां रहूंगा वहां अविडे मेम ज्ञान कहां एविडे रहूंगा तामसिक्यूं अम्मा वहां एक हॉस्टल है अविडे ओरु हॉस्टल उंड साहिल वहां मेम अकेला रहूंगा अविडे ज्ञान ओट्टकागु मां अकेले कैसे एंगनेयान ओट्टक वहां अविडे कई धारालम दोस्त मिलेंगे कुट्टी कूट्टुकारे किट्टुमल्लो साहिल वहां बेला नहीं होगी अवड़े बेला उंडागिल्ला मां वह कहां पढ़ेगी अवड़े एवड़ियान पढ़िक्युगा साहिल वह राजकीय कन्या पाठशाला में पढ़ेगी अवड़ गवर्नमेंट गर्ल्स स्कूल लान पढ़िक्युगा मां छुट्टी के दिनों में अवधि दिवसंगलिल उससे मिलना बेटा अवड़े कंड अवलोड़माई कंडमुट्टा मोने साहिल मां अम्मे उसकी तरह अवले पोले सच्चे मित्र यथार्थ सुहृत्तुकले वहां यथार्थ सुहृत्तुकल वहां भी होंगे अवड़ेयुम उंडागुमो अम्मा जरूर मिलेंगा तीर्चियायुम किट्टुम वहां रहकर अवड़े तामसिच्चिट्ट तुम नी अच्छी तरह पढ़ना नन्नायिट्ट पढ़िक्कुगा साहिल ठीक है मां शरी अम्मे अड़ुत्तत् गणित के मार्क्स निंगली क्वेश्चन नंबर नोक्कंड इंपॉर्टेंट आय क्वेश्चंस तेरेंजेडुत्तताण गणित के मार्क्स गणितत्तिन्टे माशे सुरेंद्र जी ने सुरेंद्र जी बेला से बेलयोड बुरा व्यवहार किया मोशमाई पेरुमारी उस दिन आ दिवसम वह अवल अपनी डायरी में तंडे डायरी क्या लिखती होगी एंदाण एझुतिट्टुंडावुका वह डायरी आ डायरी तैयार करे तैयाराकुगा सुरेंद्र माशी बेलयोड मोशमाई पेरुमारिया अन्नत्ते दिवसते बेलयुडे डायरी आणे डायरी एझुतुम्पो आद्यम तारीख डेट एझुतुका एन्निट्ट अन्नत्ते दिवसत्ते कुरिच्चु वर्णिक्कुका इंग्लिशिले पोले तन्ने आज का दिन इन्नत्ते दिवसम कितना बुरा था एत्र मोशमायिरुन्नु मुझे एनिक्के शर्म लगी नाणकेड़ तोनी साहिल की आंखों में साहिलिन्दे कन्नुगलिल मैं ज्ञान देखन सगी नोकान कुड़ी पट्टीला कॉपी जांचते समय नोट एड़ुन समयत्त सुरेंदर जी की नजर सुरेंदर माशिन्दे नोटम मुझ पर पड़ी एन्निल वन्नु तो अप्पोल मैं ज्ञान कितनी डर गई एत्र पेड़िच्चु पोई छोटी सी गलती पर चेरिय तेट्टिन्टे पेरिल उनोमने अद्देहं मेरे बाल एंडे मुड़ी पगड़क पिडिच्चिट्ट फेंग दिया वलिच्चिरुन्नु अल्लेंकिल उंदियिट्टु मैं ज्ञान भय से पेड़ियाल कांबरहीति विरक्कुकयायिरुन्नु सिर तला चुगाकर कुनिच्चिट्ट चुप्पु होकर मिंडादे मेंकडीति ज्ञान तले कुनिच्च मिंडादे निल्क्कुकयायिरुन्नु सुरेंद्र जी ने सुरेंद्र जी मेरी कॉपी मेरी मेरे एंडे बैठने की जगह इरिक्कुन्न स्थलत्तेक्क फेंगी वलिच्चेरिंजु अवर चिल्लाया एन्निट्ट उरक्के पर्ञ्ञु अप्पना जगह पर बैठो पोई निंडे स्थलत्ते इरिक्क मेरे हृदय में एंडे हृदयत्तिल कितनी गहरी एत्र आळत्तिलुळ्ळ चोट्ट थी वह मुरिवायिरुन्नु अत् साहिल की नजर में साहिलिन्टे नोट्टत्तिल मैं ज्ञान अच्छी लड़की हो नल्ल पेणकुट्टियाण अब इनी उसे अवने कैसे देखूंगी एंगने नोक्कुम वह भी अवनुम कूडी चुप्पु होकर मिंडादे बैठा था इरुन्निरुन्नु उसका भाव अवन्टे भावम समच्चिने की आशामे എന്താണ് അവന്റെ മനസ്സിലെന്ന് മനസ്സിലാക്കുന്നതിനുള്ള ആഗ്രഹത്തിൽ ആഗ്രഹം മന്മേന്തി മനസ്സിലുണ്ടായിരുന്നു പക്ഷേ മേനെ ഞാൻ ഉസ്പർ അവനിൽ
നസർ നഹിം ഡാലി നോക്കിയില്ല അവനെ നോക്കിയതേയില്ല ആജ് സേ ഇന്നു മുതൽ മേ ഞാൻ കോയി ഭീ ഗൽത്തി യാതൊരു തെറ്റും നഹിം കരുങ്കി ചെയ്യുകയേയില്ല മേ ഞാൻ സദാ എല്ലായ്പ്പോഴും അച്ചി ഹി രഹുങ്കി നല്ലവളായിരിക്കും ഇനി ഒരു ചോദ്യം നോക്കുക ബേല പാഠശാലയമ്മയും പട്ടിയെ മാതൃക പോലെ പൂരിപ്പിക്കാനാണ് ബേല പാഠശാലാമേ പട്ടി ഹേ ബേല സ്കൂളിൽ പഠിക്കുന്നു ബേല പാഠശാലാമേ പഠേഗി ബേല സ്കൂളിൽ പഠിക്കും ഇത് പ്രസന്റ് ടെൻസ് ഇത് ഫ്യൂച്ചർ ടെൻസ് സാഹിൽ പാഠശാലാമേ പഠിത്താ ഹേ ബേല പെണ്ണായതുകൊണ്ട് പഠിത്തിയെ സാഹിൽ ആണായതുകൊണ്ട് പഠിത്താ ഹേ സാഹിൽ സ്കൂളിൽ പഠിക്കുന്നു അർത്ഥം ഒന്നെന്നെ ഇനി ഇതേ മാതൃകയിൽ ഇതും എഴുതണം അപ്പോ സാഹിൽ പാഠശാലാമേ പഠേഗ ഇങ്ങനെയാണ് വരിക ബേല പെണ്ണായതുകൊണ്ട് പഠേഗി സായിൽ ആണായതുകൊണ്ട് പഠേഗ ഇതുപോലെ ഒരു ചോദ്യം നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുക മാതൃക അനുസരിച്ച് ഇങ്ങനെയാണ് ഫിൽ ചെയ്യുക അടുത്തത് ബേല ഔർ സാഹിൽ ബേലയും സാഹിലും അബ് ഇപ്പോൾ ഫുലേരാക്കെ സ്കൂൾ മേ ഫുലേരയിലെ സ്കൂളിൽ നഹിം പഠ് സക്തേ പഠിക്കാൻ കഴിയില്ല ക്യോം എന്തുകൊണ്ട് ഉത്തരം ബേല ഔർ സാഹിൽ കാ സ്കൂൾ ബേലയുടെയും സാഹിലിന്റെയും സ്കൂള് പാഞ്ചുവീൻ തക്കഥ അഞ്ചാം ക്ലാസ് വരെ ആയിരുന്നു വേദോരോ അവർ രണ്ടുപേരും അബ് ഇപ്പോൾ ചടീമേം ആറാം ക്ലാസ്സിൽ ആകെ എത്തി അതുകൊണ്ടാണ് അവർക്ക് ഒരേ സ്കൂളിൽ പഠിക്കാൻ പറ്റാത്തത് അടുത്ത ചോദ്യം നോക്കൂ മാൻ ലേ നിങ്ങൾ ഇമാജിൻ ചെയ്യുക സാഹിൽ അജ്മീർ സേ സാഹിൽ അജ്മീറിൽ നിന്നും ബേല കെ നാം ബേലയുടെ പേരിൽ പത്ര ലിഖ്താഹേ കത്തെഴുതുന്നു സങ്കേതം കി സഹായദാസേ ഈ സൂചനകളുടെ അടിസ്ഥാനത്തിൽ സാഹിൽ ക സംഭവിത് പത്ര ലിഖേ സാഹിൽ എഴുതാൻ സാധ്യതയുള്ള കത്തെഴുതുക അതിനു മുമ്പ് നമ്മൾ ബേല സാഹിലിന് കത്തെഴുതിയത് കണ്ടു ഇനി സാഹിൽ ബേലക്ക് എഴുതുന്ന കത്ത് നോക്കാം എന്തൊക്കെ പോയിന്റ്സ് തന്നിട്ടുള്ളത് നയ സ്കൂൾ ആർ നയേ ദോസ്ത് പുതിയ സ്കൂളും പുതിയ കൂട്ടുകാരും ഹോസ്റ്റൽ ക അകേലാപ്പൻ ഹോസ്റ്റലിലെ ഏകാന്തത ഫുലേരാക്കെ സ്കൂൾ കിയാതെ ഫുലേരയിലെ അവരുടെ പഴയ സ്കൂളിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഇതൊക്കെ ആ കത്തിൽ വേണം അപ്പൊ കത്തെഴുതുമ്പോൾ സ്റ്റാർട്ടിങ് എന്താണ് സ്ഥാൻ പ്ലേസ് താരീഖ് ഡേറ്റ് അതിനുശേഷം സംബോധന പ്രിയ ബേല പ്രിയപ്പെട്ട ബേല പഠനേക്ക് വ്യസ്തതാമേ പഠിക്കുന്നതിന്റെ തിരക്കിൽ പത്രലിക്കിനേമേ കത്തെഴുതുന്നതിൽ ദേർ ഹോഗൈ ലേറ്റ് ആയിട്ടുണ്ട് ആജ് ഇന്ന് ചുട്ടി ഹെ അവധിയാകുന്നു ഇസ്ലിയെ അതുകൊണ്ട് യ പത്ര ഈ കത്ത് ലിഖ് രഹാ ഹും എഴുതുന്നു ഹമാരെ ഹോസ്റ്റൽ മേ ഞങ്ങളുടെ ഹോസ്റ്റലിൽ കുച്ച് ഛാത്ര കുറച്ച് സ്റ്റുഡൻസ് മേരി കക്ഷാക്കിയേ ഹെ എന്റെ ക്ലാസ്സിലേതു തന്നെയാണ് ഹം ഞങ്ങൾ ഏക് സാത്ത് ഒരുമിച്ച് സ്കൂൾ ജാത്തേ ഹെ സ്കൂളിലേക്ക് പോകുന്നു അവർ പഠിത്തേ ഹെ പഠിക്കുന്നു ഫിർ ബി എന്നിട്ടുകൂടി കബി കബി പലപ്പോഴും മുജേ എനിക്ക് അകേലാപ്പൻ ഏകാന്തത അല്ലെങ്കിൽ ഒറ്റപ്പെടൽ മെഹസൂസ് ഹോരഹാ ഹെ തോന്നാറുണ്ട് പിതാജി അവർ മാതാജി അച്ഛനും അമ്മയും പത്ര ലിഖ് കർത്തേ ഹെ ലിഖ കർത്തേ ഹെ കത്ത് എഴുതുന്നുണ്ട് പഠായി പഠിത്തം അബ് ആസാൻ നഹി ഹെ എളുപ്പമല്ല ഫിർ ബി എന്നാൽ കൂടി ഹം ദോസ്ത് ഞങ്ങൾ കൂട്ടുകാരെല്ലാം ഏക് സാത്ത് ബൈറ്റ്കർ ഒരുമിച്ചിരുന്ന് പഠിത്തേ ഹെ പഠിക്കുന്നു സ്കൂൾ കി ഫുലേരയിലെ സ്കൂളിലെ യാതേം ഓർമ്മകൾ ഹമേഷ എല്ലായ്പ്പോഴും മന്മേ ആതി ഹേ മനസ്സിൽ വരുന്നുണ്ട് ക്യാ ക്യാ ഹെ തുമാരെ ബാത്തേ എന്തെല്ലാമാണ് തുമാരി ബാത്തേ നിന്റെ വിശേഷങ്ങൾ നയാ സ്കൂൾ കേസാ ഹെ പുതിയ സ്കൂൾ എങ്ങനെയുണ്ട് സഹേലിയ അച്ചിയെ കൂട്ടുകാരൊക്കെ നല്ലവരാണോ പഠായിമേ പഠിത്തത്തിൽ കോൻ ആരാണ് തുമാരി മദദ് കർത്താ ഹെ നിന്നെ സഹായിക്കുന്നത് ക്യാ എന്താ അബ് ഇപ്പോൾ ഗണിത് ആസാൻ ഹേ മാത്സ് ഈസി ആണോ ഘർമേ വീട്ടിൽ സബ് എല്ലാവരും കുശൽ സേ ഹെ സുഖമായിരിക്കുന്നോ കബി കബി ലിഖിന വല്ലപ്പോഴും എഴുതുക പ്യാർ സേ സ്നേഹത്തോടെ സാഹിൽ ഇവിടെ പത പത പറഞ്ഞ അഡ്രസ് ഒന്നും എഴുതണ്ട ജസ്റ്റ് പത എന്ന് എഴുതി വെച്ചാൽ മതി
അടുത്തത് 2019 SSLC എക്സാമിന് വന്നൊരു ചോദ്യമാണ്. ബീർ ബഹൂട്ടി കാ യഹ് അംശ് പഠേ, ബീർ ബഹൂട്ടിയുടെ ഈ ഭാഗം വായിക്കൂ. പ്രശ്ന നൌ സേ ദസ് തക് കെ ഉത്തർ ലിഖേ. നോക്കാം, ഉനേ അവർക്ക് ബീർ ബഹൂട്ടിയോം സേ ബീർ ബഹൂട്ടികളുമായി മിൽന ഹോത്താത കാണേണ്ടിയിരുന്നു. സോ അതുകൊണ്ട് വേ അവർ സ്കൂൾ കേലിയെ സ്കൂളിലേക്കായി ഗർസെ വീട്ടിൽ നിന്ന് കുറച്ച് സമയം പെഹലെ ആദ്യം തന്നെ അല്ലെങ്കിൽ നേരത്തെ നികൽ ആത്തേതെ പുറപ്പെട്ടു വരുമായിരുന്നു. കസ്ബേസെ പട്ടണത്തിൽ നിന്ന് സഡേ അടുത്തു കിടക്കുന്ന ഇൻ ഖേത്തോമേ ഈ വയലുകളിൽ ബീർ ബഹൂട്ടിയാം ഖോജ കർത്തേതെ ബീർ ബഹൂട്ടികളെ അന്വേഷിച്ചിരുന്നു. സൂർഖ് മുലായം ഗദ്ബദി ബീർ ബഹൂട്ടിയാം നല്ല സോഫ്റ്റായ മനോഹരമായ ബീർ ബഹൂട്ടികൾ. ധർത്തി പർ ചൽത്തി ഫിർത്തി ഭൂമിയിലൂടെ ഓടി നടക്കുന്ന ഖൂൻ കി രക്തത്തിന്റെ പ്യാരി പ്യാരി ബൂന്തി ഭംഗിയുള്ള തുള്ളികൾ. ഇനി ഒരു ചോദ്യം, കോൻസ വിശേഷൻ ഏത് വിശേഷണമാണ് ബീർ ബഹൂട്ടി കാ നഹി ഹേ ബീർ ബഹൂട്ടിയുടേതല്ലാത്തത്? മുലായം ഗദ്ബദി സൂർഖ് ഇത് മൂന്നും ബീർ ബഹൂട്ടിയുടേതാണ്. ബെയിങ്കനിയാണ് ബീർ ബഹൂട്ടിയുടേതല്ലാത്ത വിശേഷണം. ഇനി പത്താമത്തെ ചോദ്യം, ബീർ ബഹൂട്ടിയോം സേ മിൽനേക്കി ഉത്സുകദാസേ ബീർ ബഹൂട്ടികളെ കാണുവാനുള്ള ഉത്സാഹത്തിൽ ബേല ഔർ സാഹിൽ നിഖിലെ ബേലയും സാഹിലും പുറപ്പെട്ടു. ഉൻകെ ബീച്ച് അവർക്കിടയിൽ ക്യാ ക്യാ ബാത്തേ എന്തെല്ലാം കാര്യങ്ങൾ ഹുയി ഹോങ്കി ഉണ്ടായിട്ടുണ്ടാകും. ഇസ് ബാത്ചീത് കോ ഈ സംഭാഷണത്തെ ആകെ ബട്ടായി മുന്നോട്ട് അല്ലെങ്കിൽ പൂർത്തീകരിച്ചാൽ. ബേല ദേക്കോ സാഹിൽ നോക്കൂ സാഹിൽ, കിത്നി ബീർ ബഹൂട്ടിയാം ഹെ എത്ര ബീർ ബഹൂട്ടികളാണ്. അപ്പോ സാഹിൽ കഹാം എവിടെ. ബേല യഹമാവോ ഇങ്ങോട്ട് വാ. സാഹിൽ കിത്നി പ്യാരി ഹേ എന്തൊരു ഭംഗിയാണ്. ബേല ഖൂൻ കി ബൂന്ദേൻ ജേസി ഹേ രക്തത്തിന്റെ തുള്ളികൾ പോലെയുണ്ട്. സാഹിൽ തുമാരെ റിബൺ ജേസി ഹേ നിന്റെ റിബണിനെ പോലെയുണ്ട്. മുലായം ഗദ്ബദി സൂർഖ് ബി എന്താണ് കാണുവാൻ വളരെ സോഫ്റ്റാണ് മനോഹരമാണ്. സാഹിൽ ഖൂൻ കി ചൽത്തി ഫിർത്തി ബൂന്ദേഹെ രക്തത്തിന്റെ ഓടി നടക്കുന്ന തുള്ളികളെ പോലെയുണ്ട്. ബേല ഹം ഉനേലേ നമുക്ക് ഇവയെ എടുത്താലോ. സാഹിൽ ഹാ ബക്സേമേ രക്കേം ബോക്സിലിടാം. ബേല ടീക്കേ ശരി. ഇനി അടുത്തും കൂടി നോക്കാം. ഇത് SSLC പരീക്ഷ 2018 വന്ന ചോദ്യം. സൂചന ബീർ ബഹൂട്ടി കഹാനി കാ യഹ് അംശ് പഠേ, ബീർ ബഹൂട്ടി കഹാനിയുടെ ഈ ഭാഗം വായിച്ച് പ്രശ്നം കാ ഉത്തർ ലിഖേ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ബേല കാ മൻ ബേലയുടെ മനസ്സ് ബഹുത് ഖരാബ് ഹോഗയ വളരെ സങ്കടത്തിലായി. മാഡ് സാബ് ചാഹേ മുജേ പീറ്റിലെത്തേ മാഷ് വേണമെങ്കിൽ എന്നെ അടിച്ചോട്ടെ മഗർ എന്നാൽ സാഹിൽ കെ സാമ്നെ സാഹിലിന്റെ മുമ്പിൽ വെച്ച് വേണ്ടിയിരുന്നില്ല. വഹ് അവൾ സാഹിൽ കെ സാമ്നെ സാഹിലിന്റെ മുമ്പിൽ കുതുക്കോ സ്വയം ശർമിന്ദ മെഹസൂസ് കർഹീതി നാണക്കേട് തോന്നിയിരുന്നു. ക്യോം കി എന്തുകൊണ്ടെന്നാൽ വഹ് ജാൻതീതി അവൾക്കറിയാമായിരുന്നു. വഹ് സാഹിൽ കി നസർ മേ സാഹിലിന്റെ നോട്ടത്തിൽ ബഹുത് അച്ചിഹേ വളരെ നല്ലവളാണ് എന്ന്. ഇനി ഒരു ചോദ്യം, സഹി പ്രസ്താവ് ചുൻകർ ലിഖേ ശരിയായ പ്രസ്താവന തെരഞ്ഞെടുത്തെഴുതുക. മാഡ് സാബ് കോ ലജ്ജ കാ അനുഭവ് ഹോ രഹാദ മാഷിന് ലജ്ജ തോന്നി ആണോ അതാണോ ശരി അല്ല. സാഹിൽ കോ ലജ്ജ കാ അനുഭവ് ഹോ രഹാദ സാഹിലിനാണ് ലജ്ജയുടെ അനുഭവം തോന്നിയിരുന്നത്. അത് തെറ്റല്ലേ? നിങ്ങൾക്കിത് വായിച്ച അർത്ഥം അറിയുന്നുണ്ടോന്നാണ് ഇതിലൂടെ ടെസ്റ്റ് ചെയ്യുന്നത്. ബേല കോ ലജ്ജ കാ അനുഭവ് ഹോ രഹാദ ബേലക്കാണ് ലജ്ജയുടെ അനുഭവം ഉണ്ടായത് അല്ലേ. ഇതാണ് ശരിയായത്. ഇതെന്താണ്
സായിൽ ഓർ ബേലാക്കോ സായിലും ബേലക്കും ലജ്ജ തോന്നി അല്ല ഇതാണ് ശരി ബേലാക്കോ ലജ്ജ കാനുബ് ഹോ രഹാദ അടുത്തത് ക്രിയാക സഹി രൂപ ചുൻകർ ക്രിയയുടെ യഥാർത്ഥ രൂപം തിരഞ്ഞെടുത്തിട്ട് വാക്യകി പൂർത്തീകരേ വാക്യം പൂർത്തീകരിക്കുക ബേലാക്കാമാൻ ബഹുത് ഖരാബ് ഡാഷ് എന്താ ഇത് ബേലാക്കാമാൻ ബേലയുടെ മനസ്സ് വളരെയധികം ഖരാബ് ഹോ ജായേഗ ഇതാണ് ശരിയായത് ബേലാക്കാമാൻ ബഹുത് ഖരാബ് ഹോ ജായേഗ ഇവിടെ എങ്ങനെയാ വന്നത് നോക്കൂ ബേലാക്കാ മൻ ബൗത്ത് ഖരാബ് ഹോ ഗയാന്നല്ലേ ഹോ ഗൈ എന്ന് വന്നിട്ടില്ലല്ലോ ബേലാക്കാ മൻ ബൗത്ത് ഖരാബ് ഹോ ഗയാന്നല്ലേ വന്നത് അപ്പൊ നമുക്ക് ഇവിടെ ഫിൽ ചെയ്യാം ബേലാക്കാ മൻ ബൗത്ത് ഖരാബ് ഹോ ജായേഗ ഇനി നമുക്ക് പട്കഥകൾ എഴുതാം ഫുലേരാക്ക കച്ച രാസ്ത ഫുലേരയിലെ മൺ റോഡ് സമയ് സബേരെ ഗ്യാറ് ബജെ സമയം പതിനൊന്ന് മണി പാഞ്ചവിയും കക്ഷാക്ക റിസൾട്ട് ആകയ അഞ്ചാം ക്ലാസ്സിലെ റിസൾട്ട് വന്നു ഉൻകാ സ്കൂൾ അവരുടെ സ്കൂള് പാഞ്ചവി തക്ഹീദ അഞ്ചാം ക്ലാസ് വരെ മാത്രമായിരുന്നു ബേലാവൂർ സാഹിൽ ബാത്തേ കർക്കേ അത്തേഹേ ഈ ഒരു ഭാഗം നമുക്ക് പാഠപുസ്തകത്തിലുള്ള ആ ഒരു പാസേജ് വായിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട പട്കഥ തയ്യാറാക്കാൻ ചോദിക്കും അപ്പോ പിന്നെ പ്രദേശ പ്ലേസ് ഒന്ന് പരിചയപ്പെടുത്തുക ടൈം ഒന്ന് പരിചയപ്പെടുത്തുക ഗ്യാറ് ബജെ പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഇനി ആരൊക്കെയാണ് വരുന്നത് ബേല സാഹിൽ അബു തും കഹാം പഠോഗേ ഇനി നീ എവിടെയാ പഠിക്കുക അപ്പൊ എന്നിട്ട് അവർ തമ്മിലുള്ള സംഭാഷണം എഴുതുക അപ്പൊ എന്താണ് പട്കഥ എഴുതുമ്പോ പ്ലേസ് വേണം ടൈം വേണം പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് പരിചയപ്പെടുത്തുക എവിടെയാണ് നടക്കുന്നത് എന്നിട്ട് ആ കഥാപാത്രങ്ങൾ തമ്മിലുള്ള സംഭാഷണം എഴുതുക ബേല സാഹിൽ അബു തും കഹാം പഠോഗേ ഇനി നീ എവിടെ പഠിക്കും സാഹിൽ തും കഹാം പഠോഗി നീ എവിടെ പഠിക്കും ബേല പാപ്പാനെ കഹാ അച്ഛൻ പറഞ്ഞു മുജേ എന്നെ രാജകീയ കന്യാ പാഠശാലാമേ പഠായെങ്കിൽ ഗവൺമെന്റ് ഗേൾസ് സ്കൂളിലാണ് പഠിപ്പിക്കുക എന്ന് സാഹിൽ മുജേ എന്നെ അകലേ സാൽ അടുത്ത വർഷം അജ്മീർ ഭേജ് ദേങ്കെ അജ്മീറിൽ പറഞ്ഞേക്കും വഹാം എക്ക് ഹോസ്റ്റൽ മേ അവിടെ ഒരു ഹോസ്റ്റലിൽ അകേലാ രഹൂങ്ക ഒറ്റക്കായിരിക്കും ബേല ക്യോം സായിൽ എന്തുകൊണ്ടാണ് സായിൽ സായിൽ പതാ നയിക്കോ എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന് ബേല തോ യാനി അബുത്തും ഫുലേരാമേഹി നെഹി രഹോഗേ അപ്പോ ഒരുപക്ഷെ ഇനി നീ ഫുലേരയിൽ തന്നെ ഉണ്ടായില്ലേ സാഹിൽ നെഹി തുമാര റിപ്പോർട്ട് കാർഡ് ദിക്കാന നിന്റെ റിപ്പോർട്ട് കാർഡ് കാണിക്കൂ ബേല ലോ എടുത്തോ തുമാര കാർഡ് ദിക്കാവോ നിന്റെ കാർഡ് നോക്കട്ടെ സായിൽ തുമാരി ആങ്കോമേ നിന്റെ കണ്ണുകളിൽ ആംസു കണ്ണുനീർ ക്യോം ആരെ ഹേ ഹേ ബേല എന്തുകൊണ്ടാണ് വരുന്നത് ബേല ബേല മുജേ ക്യാ പത എനിക്കെങ്ങനെ അറിയും സായിൽ ക്യാ ദേഖ്രഹി ഹേ എന്താണ് നോക്കുന്നത് ബേല മേൻ ചിഡാവും അബുത്തുമേ ഇപ്പോൾ ഞാൻ നിന്നെ കളിയാക്കട്ടെ രോനി സൂരത്ത് സാഹിൽ കരയുന്ന പ്രതിമ സാഹിന് രോനി സൂരത്ത് സാഹിൽ അല്ലെങ്കിൽ കരയുന്ന മുഖമുള്ള സാഹിൽ ബേല ഔ സാഹിൽ ദുഃഖ് ഭരേ ഹൃദയസേ ദുഃഖം നിറഞ്ഞ ഹൃദയത്താൽ വിപരീത ദിശാമേ ചലത്തേ ഓപ്പോസിറ്റ് ഡയറക്ഷനുകളിൽ നടക്കുന്നു ദൃശ്യ സമാപ്ത് ഇനിയൊരു പട്കഥ വരാൻ സാധ്യതയുള്ള സന്ദർഭം ഇതാണ് ബേലയും സാഹിലും കൂടി ബീർബ കുട്ടികളെ നോക്കിയിരിക്കുമ്പോൾ സ്കൂളിലെ ബെല്ലടിക്കുന്നു അപ്പൊ സാഹിൽ പറയും എനിക്ക് പേനയിൽ മഷി നിറക്കണമെന്ന് അങ്ങനെ പറഞ്ഞിട്ട് സാഹിൽ എന്ത് ചെയ്യും തന്റെ പേനയിൽ ഉണ്ടായിരുന്ന മഷി നിലത്ത് കുടഞ്ഞു കളയും എന്നിട്ട് കടയിൽ ചെല്ലുമ്പോഴാണ് അറിയാം അവിടെ മഷി ഇല്ല എന്നുള്ള കാര്യം ആ സന്ദർഭം ഒരു പാരഗ്രാഫായിട്ട് തന്നിട്ട് അതിനോടനുബന്ധിച്ച് പട്കഥ ഉണ്ടാക്കാൻ പറയും അപ്പൊ ഇങ്ങനെയാണ് എഴുതേണ്ടത് വഹാം കി ഏക്ക് ദുഃഖാൻ ഇതാണ് പ്ലേസ് ഇനി ടൈം സുബ ദസ് ബജേ ദോനോ ബച്ചേ രണ്ട് കുട്ടികൾ ചൽക്കർ നടന്നിട്ട് ദുക്കാൻ പഹുജ് തേഹേ കടയിലെത്തുന്നു വഹാം അവിടെ പഹുജിനേസേ പെഹലെ എത്തുന്നതിനു മുമ്പേ സാഹിൽ അപ്നി പെൺമേ തന്റെ പെണ്ണിൽ ബച്ചി ഹുയി ബാക്കിയുണ്ടായിരുന്ന സ്യാഹി മഷി ജമീൻ പർ നിലത്ത് ചിടക്ക് ദേത്താഹേ ഒഴിച്ചു കളയുന്നു ബേല ഔർ സാഹിൽ
വേലയും സാഹിലും ദുകാൻദാർ സെ വീഡിയോക്കാരനോട് ബാതേ കർത്തേ ഹേ സംസാരിക്കുന്നു. സാഹിൽ, ഏക് പെൻ സ്യാഹി ഭർദേ, ഒരു പേന നിറച്ച് മഷി തന്നാലും. ഇപ്പൊ ദുക്കാൻദാർ, സ്യാഹി കീ ബോത്തൽ, മഷിയുടെ കുപ്പി, അഭി അഭി, ഇപ്പോഴാണ് ഖാലി ഹോ ഗൈ ഹേ, ഖാലിയായത്. ബേല, തോ ഹം ക്യാ കരേം, ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? ദുക്കാൻദാർ, സ്യാഹി കൽ ഹി മിൽ ജായേഗി, മഷി നാളെ മാത്രമേ വരികയുള്ളൂ. ബേല, ലേക്കിൻ, എന്നാൽ, ഇസിനെ, ഇവനാണെങ്കിൽ, പെൻമേ ജോ സ്യാഹി ദി, പേനയിൽ ഉണ്ടായിരുന്ന മഷി ജമീൻ പർ ചിടക്ക് ദി, നിലത്ത് കുടഞ്ഞു കളഞ്ഞു. അപ്പൊ ദുക്കാൻദാർ, പീഡിയക്കാരൻ പറയാണ്, ബാദൽ കോ ദേക്ക് കർ, മഴമേഘത്തെ കണ്ട്, കടേക്കോ, വെള്ളം നിറച്ച കുടത്തെ, നെഹിം ടുലാന ചായയെ, ഒഴിച്ചു കളയാൻ പാടില്ല. എന്താണ്, മഴ പെയ്യോ പെയ്യൂലേന്ന് ഉറപ്പില്ലാതെ ഉള്ള വെള്ളം കളഞ്ഞ്, മഴ പെയ്യുമ്പോ വെള്ളം നിറക്കാന്ന് വിചാരിച്ച് കുടത്തിലെ ഉള്ള വെള്ളം കളയരുത്. അപ്പൊ അതൊരു പഴഞ്ചൊല്ല് ഇവിടെ ദുക്കാൻദാർ പറഞ്ഞു. സാഹിൽ, ടീക്ക് ഹേ ഭയ്യ, ശരി ബ്രദർ. ദുക്കാൻദാർ, കോൻസിമേ പഠിത്തേ ഹോ, ഏത് ക്ലാസ്സിലാ പഠിക്കുന്നത്? സാഹിൽ, പാഞ്ചുവീമേ. ദുക്കാൻദാർ, ദോനോ, രണ്ടാളും? ബേല, ഹം ദോനോ കാ സെക്ഷൻ ബി ഏക്ക് എ, ഞങ്ങൾ രണ്ടുപേരും 5A ക്ലാസ്സിലാണ്. ദുക്കാൻദാർ, അച്ഛാ.